നമസ്കാരം. കൊച്ചിയിൽ മുൻ മിസ് കേരളയടക്കം അപകടത്തിൽ മരിച്ച സംഭവത്തിൽ നിർണായക വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് സൈജു തങ്കച്ചനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവാക്കൾക്ക് ലഹരിമരുന്ന് നൽകി കുറ്റകൃത്യങ്ങൾക്ക് പ്രേരണ നൽകുന്നവരുടെ സ്വഭാവമാണ് സൈജു തങ്കച്ചനേതാണെന്നാണ് പോലീസിന്റെ സ്ഥിരീകരണം. ഇയാൾക്കെതിരെ കൂടുതൽ കേസുകളും ഉടൻ രജിസ്റ്റർ ചെയ്യും. സൈജുവിന്റെ ലഹരി ഇടപാടുകളും ഇരകളുടെ ലഹരി ഉപയോഗവും മൊബൈൽ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തതായും വ്യക്തമായ വിവരം പോലീസിന് ലഭിച്ചിട്ടുള്ളതായാണ് വിവരം. ഈ ബ്ലാക്ക്മെയിൽ ചെയ്തി അറിയാവുന്നത് കൊണ്ടാണ് മോഡലുകൾ അതിവേഗതയിൽ കാറിൽ പാഞ്ഞതെന്നും സ്ഥിരീകരണങ്ങളുണ്ട്. ഇതാണ് പിന്നീട് അപകടകരമായി മാറിയത്. സൈജു പങ്കാളിയായ റാക്കറ്റിനെ ഭയന്ന് പലരും പരാതി നൽകാൻ പോലും തയ്യാറായിട്ടില്ല. ഇത് പോലീസിനെ വെട്ടിലാക്കുന്നുണ്ട്. പ്രമുഖ സിനിമാ നിർമ്മാതാവിനും ഈ ഇടപാടുകളിൽ പങ്കുണ്ടെന്നാണ് വിവരം. കൊച്ചിയിൽ ഈ നിർമ്മാതാവിനും ഹോട്ടലും മറ്റ് സൗകര്യങ്ങളുമുണ്ട്. നമ്പർ 18 ഹോട്ടലിനൊപ്പം ഇവിടെയും സൈജു താവളം അടിക്കാറുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. നിഷാ പാർട്ടികളിൽ പങ്കെടുക്കുന്ന യുവതീ യുവാക്കളെ വശത്താക്കി ലഹരി ഇടപാടുകൾക്ക് ഉപയോഗിക്കും. ഇവരെ ലൈംഗികമായി ചൂഷണവും ചെയ്യുമെന്നും കണ്ടെത്തലുകളുണ്ട്. ഭീഷണി വീഡിയോകൾ ചിത്രീകരിക്കുന്നത് മയക്കുമരുന്ന് കടത്തിന് ഇവരെ ഉപയോഗിക്കാനാണ്. നായ്ക്കളെയും മറ്റും ഉപയോഗിച്ചുള്ള ലഹരി കടത്തിലും ഇയാൾക്ക് പങ്കുണ്ടെന്നാണ് വിവരം. നമ്പർ 18 ഹോട്ടലിലെത്തിയ മോഡലുകളെയും ഇയാൾ ഭീഷണിപ്പെടുത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. പാർട്ടിക്ക് പങ്കെടുക്കാൻ ഇയാൾ നിർബന്ധം പിടിച്ചു. ഇതിനായുള്ള ശ്രമത്തെ എതിർത്തതാണ് മിസ് കേരള മുൻ ജേതാക്കളായ മോഡലുകളെ ഭീഷണിപ്പെടുത്താനും രാത്രിയിൽ കാറിൽ പിന്തുടരാനും കാരണമെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഒക്ടോബർ 31 രാത്രി ഫോർട്ട് കൊച്ചി നമ്പർ 18 ഹോട്ടലിലെ സൈജുവിന്റെ സാന്നിധ്യവും ഇടപെടലുകളും ശല്യമായപ്പോഴാണ് പാർട്ടി അവസാനിക്കും മുമ്പേ മോഡലുകൾ ഇവിടെ നിന്നും മടങ്ങിപ്പോയതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇവരെ പിന്തുടർന്ന സൈജു കുണ്ടന്നൂരിന് സമീപം കാർ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. പിന്നെയും വിടാതെ പിന്തുടർന്നപ്പോഴാണ് കാറിന്റെ വേഗം വർദ്ധിപ്പിച്ചതെന്നാണ് കണ്ടെത്തലുകളുള്ളത്. പീഡന ലക്ഷ്യത്തോടെയായിരുന്നു സൈജുവിന്റെ ഭീഷണികളെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സൈജുവിന്റെ ലഹരിമരുന്ന് ഇടപാടുകളടക്കം സംബന്ധിച്ച വിവരങ്ങളാണ് പോലീസിന് കൂടുതലായി ലഭിച്ചിട്ടുള്ളത്. സ്ഥിരമായി DJ പാർട്ടികളിൽ പങ്കെടുത്തിരുന്ന സൈജു പാർട്ടിക്കെത്തിയിരുന്ന പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്തതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. സൈജുവിന് ലഹരിമരുന്ന് കൈമാറിയ രണ്ടുപേരെ കുറിച്ചുള്ള വിവരം അന്വേഷണ സംഘം ശേഖരിക്കുകയും ചെയ്തു. എന്നാൽ മദ്യപിച്ചുള്ള യാത്ര തടയുക ലക്ഷ്യമിട്ടാണ് താൻ മോഡലുകളെ പിന്തുടർന്നതെന്നായിരുന്നു സൈജുവിന്റെ മൊഴി. അത് കളവാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. ഇയാളുടെ ഫോൺ കസ്റ്റഡിയിലെടുത്ത് പരിശോധിക്കുകയും ചെയ്തു. ഈ ഫോണിൽ മറ്റു ചിലർ ലഹരി ഉപയോഗിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. പക്ഷേ ഇത് ചിത്രീകരിച്ചത് സൈജു തന്നെയാണെന്നും പോലീസ് പറയുന്നുണ്ട്. സൈജുവിന് ലഹരി ഇടപാടുകളുണ്ട് എന്നതും പോലീസ് ഇതിനോടകം കണ്ടെത്തിയിട്ടുള്ളതാണ്. ലഹരി ഉപയോഗിച്ചവർ ആരൊക്കെയെന്നും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. അവരെല്ലാം വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യും. ഇയാൾ മുമ്പ് പങ്കെടുത്ത DJ പാർട്ടികളുടെ ദൃശ്യങ്ങളും ഇതോടൊപ്പം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ പാർട്ടികളിൽ പങ്കെടുത്തിട്ടുള്ള ചില യുവതികളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തുമെന്നാണ് വിവരം. ഇയാൾക്കെതിരെ പ്രത്യേക കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതകളും ഏറെയാണ്. സംസ്ഥാനത്തിനകത്തും പുറത്തും നടന്ന പല DJ പാർട്ടികളിലും ഇയാൾ പങ്കെടുത്തിട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങളും ദൃശ്യങ്ങളും പോലീസ് കണ്ടെത്തുകയും ചെയ്തു. എന്തായാലും ഓരോ ദിവസവും ഈ കേസ് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനാണ് സാധ്യതയെന്നും പോലീസും പറയുന്നുണ്ട്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.